നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ വീണ്ടും സോളാർ തലപൊക്കുകയാണ്. സോളാർ കേസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ സജീവ ചർച്ചാ വിഷയമായിരുന്നു. രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിച്ച ഒരു വിവാദമായിരുന്നു സോളാർ. ഇക്കുറിയും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സോളാർ തലപൊക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള യു ഡി എഫ് നേതാവായ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവായ ഉമ്മൻചാണ്ടിക്കെതിരെ വീണ്ടും ഒരു സോളാർ ബോംബ് പൊട്ടിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല യു ഡി എഫിന്റെ മുൻ അംഗവും കേരള കോൺഗ്രസ് നേതാവുമായ പി സി ജോർജ് ആണ് ഇപ്പോൾ ഒരു സ്വകാര്യ ചാനലിന് കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ ഉമ്മൻചാണ്ടിക്ക് സോളാർ കേസിൽ നേരിട്ട് ബന്ധമുണ്ട് എന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. താൻ മുമ്പ് നടത്താത്തൊരു രാഷ്ട്രീയ വെളിപ്പെടുത്തലാണ് എന്ന അടിവരയിലൂടെയാണ് അദ്ദേഹം ഒരു പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ അല്ലെങ്കിൽ സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയും സരിതയും പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് ഒരു രാത്രി കാണാനിടയായി എന്നുള്ളതാണ് പി സി ജോർജിന്റെ വെളിപ്പെടുത്തൽ. അത് ഏത് കോടതിയിലും പറയാൻ താൻ തയ്യാറാണെന്ന്, താൻ വിജിലൻസിൽ ഇത് സംബന്ധിച്ച് മൊഴി കൊടുത്തിട്ട് അത് പരിഗണിച്ചില്ല എന്നുള്ള ആക്ഷേപവും പി സി ജോർജ് ഉന്നയിക്കുകയാണ്. സോളാർ കേസ് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ ജനകീയമായ ഇടപെടൽ നടത്തിയെങ്കിലും ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയത്തിന് വലിയ കരുതലുകൾ വീഴ്ത്തുകയും കോൺഗ്രസിന് അപ്രതീക്ഷിതമായി പടിയിറങ്ങേണ്ടി വന്ന സാഹചര്യമൊരുക്കിയത് ഈ സോളാർ കേസായിരുന്നു. സോളാർ കേസിൽ കുറേയധികം നേതാക്കന്മാർ പെട്ടു. കോൺഗ്രസിന്റെ മന്ത്രിമാർ ആരോപണ വിധേയരായി. പക്ഷേ ഈ കേസ് കെട്ടിച്ചമച്ചതാണ് തന്നെ അതിൽ ആരോപണത്തിൽ പെടുത്തുന്നു എന്നാണ് ഉമ്മൻചാണ്ടി പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഉമ്മൻചാണ്ടിയുടെ ആരോപണത്തോട് തന്നെയാണ് കേരള സമൂഹവും കാതോർത്തത്. വന്ധ്യവയോധികനായ ഒരു നേതാവ് ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങൾക്ക് ഒരിക്കലും വഴങ്ങില്ല, അല്ലെങ്കിൽ വീണുകൊടുക്കില്ല, അദ്ദേഹത്തിനെതിരെ കൃത്രിമമായി സൃഷ്ടിച്ചെടുത്ത ആരോപണങ്ങളാണ് എന്നുള്ള തലത്തിൽ ഒരു ന്യായീകരണവും സമൂഹവും കോൺഗ്രസും നിരത്തിയിരുന്നു. പക്ഷേ പി സി ജോർജ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ ആധികാരികമായി നടത്തുമ്പോൾ അത് ഉമ്മൻചാണ്ടി സരിതയുമുള്ള ഒരു വേദിയിൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ രാത്രി 10:30 സമയത്ത് കാണാനിടയായി എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അതിനോട് എങ്ങനെയാണ് ഉമ്മൻചാണ്ടി പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഇനി കാണാനുള്ളത്. ഇരുവരും തമ്മിൽ ആ സന്ദർഭത്തിൽ നേരിട്ട് കണ്ടതിന് ശേഷം മടങ്ങുമ്പോൾ ഉമ്മൻചാണ്ടിയോട് ഈ പ്രവൃത്തി മോശമായി പോയി എന്ന് ജോർജ് പറഞ്ഞതായും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. രാത്രി 10:30 ശേഷം ഒരു തരത്തിലുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോ സുരക്ഷാ ജീവനക്കാരോ ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ മുൻ പി എ ആയിരുന്ന ജോപ്പനെ ഓഫീസിന്റെ വാതിൽക്കൽ നിർത്തിയതിനു ശേഷമാണ് സരിതയും ഉമ്മൻചാണ്ടിയുമായി അസ്വാഭാവിക കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ് ജോർജ് നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ. ജോർജ് പറയുന്ന ഈ വാക്കിനെ വേദവാക്യം പോലെ അല്ല കാണുന്നതെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ യു ഡി എഫ് ഇപ്പോൾ അദ്ദേഹത്തിന് മുന്നണിയിലേക്ക് പ്രവേശനം നിഷേധിച്ച വേളയിൽ ഒരു മുഖ്യധാര മാധ്യമത്തിന് അദ്ദേഹം കൊടുത്ത പ്രതികരണം ചില സംശയങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി ഈ വിഷയത്തിൽ ഇപ്പോൾ നിലവിൽ കുറ്റാരോപിതൻ മാത്രമാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിനെതിരെ മതിയായ തെളിവുകൾ ഇതുവരെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത്തരത്തിൽ രാത്രി 10:30 സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്ത് വെച്ച സരിതയും മുഖ്യമന്ത്രിയും ജോപ്പനും മാത്രമുള്ള ഒരു കൂടിക്കാഴ്ച നടന്നു എന്ന് പറയുന്നത് അത് ജോർജ് നടത്തിയത് ഒരു അപഹാസ്യമായ വെളിപ്പെടുത്തലാണെന്ന് ഒരിക്കലും പറയാതിരിക്കാൻ കഴിയില്ല. കാര്യം യു ഡി എഫിന്റെ ഭാഗമായിട്ടുള്ള, യു ഡി എഫിന് വേണ്ടി ഒരു എം എൽ എ മറുകണ്ഠം ചാടിച്ച, യു ഡി എഫിന്റെ എല്ലാ തരത്തിലുള്ള രഹസ്യങ്ങളും അറിയാവുന്ന പി സി ജോർജ് ഇപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അതിൽ ചില സംശയങ്ങൾ ഉയർന്നു വരും, സ്വാഭാവികമാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ട് യു ഡി എഫിൽ പ്രവേശനം നിഷേധിക്കുന്നു എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിക്ക് തന്നോട് ഈ വിഷയത്തിലുള്ള അതൃപ്തി കൊണ്ട് മാത്രമാണ് തനിക്ക് യു ഡി എഫ് പ്രവേശനം അദ്ദേഹം നിഷേധിക്കുന്നു എന്നുള്ള കാര്യം പി സി ജോർജ് പറയുകയാണ്. പി സി ജോർജ് ആ കാര്യത്തിൽ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഏത് കോടതിയിലായിക്കോട്ടെ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഏത് കമ്മീഷന്റെ മുമ്പിലായിക്കോട്ടെ, താൻ ഇക്കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാണ്. തന്റെ മൊഴിയെ വസ്തുതാപരമായി എടുത്തു വേണമെങ്കിൽ ഏത് കോടതിയിൽ സാക്ഷിയായി വന്ന് മൊഴി നൽകാനും താൻ തയ്യാറാണെന്ന് പി സി ജോർജ് വെല്ലുവിളിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായും കോൺഗ്രസ് നേതൃത്വം ഇതിൽ മറുപടി പറയേണ്ട ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ്. എൻ ഡി എ മുന്നണിയിലേക്ക് പോകാനൊരുങ്ങുന്ന പി സി ജോർജ് ഏറ്റവും ഒടുവിൽ വെടിപൊട്ടിച്ചിട്ട് പോകുന്നത് സോളാർ കേസുമായി ബന്ധപ്പെട്ട ഉമ്മൻചാണ്ടിയെ വീണ്ടും സംശയത്തിന്റെ നിഴലിലാക്കിക്കൊണ്ടാണ്. സോളാർ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പോലും ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നുള്ള ആക്ഷേപങ്ങൾ ശക്തമായിരുന്നു. എന്നിരുന്നാൽ കൂടിയും ചില കോണുകളിൽ നിന്ന് വീണ്ടും വീണ്ടും ഈ വിഷയത്തിൽ ഉയർന്നു വരുന്ന ഇത്തരം ആക്ഷേപങ്ങൾ, അത് തീയില്ലാതെ പുകയുണ്ടാകുമോ എന്നുള്ള സംശയം വീണ്ടും ജനിപ്പിക്കുകയാണ്. സരിതയുമായി നേരിട്ട് ബന്ധമില്ല,
ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് നിരവധി പേരെ കണ്ടിട്ടുണ്ട് അതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് സോളാർ എന്ന പ്രോജക്റ്റുമായി എത്തിയ സരിതയെ കണ്ടു എന്ന് പറയുന്നതൊക്കെ ഈ സമൂഹം വിശ്വാസയോഗ്യമായി എടുത്തിട്ടുള്ള കാര്യമാണ് പക്ഷേ ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ പറയുകയാണ് അങ്ങനെയല്ല അദ്ദേഹത്തിന് അതിൽ ബന്ധമുണ്ട് അദ്ദേഹവും ഈ സ്ത്രീയുമായിട്ട് അവിചാരിതമായി ഓഫീസിൽ പ്രത്യേക സമയത്ത് കാണാൻ ഇടയാക്കി എന്നൊക്കെ പറയുന്നത് ചില സംശയങ്ങൾ തോന്നിപ്പിക്കില്ലേ എന്ന് ചോദിച്ചാൽ അത് തോന്നിപ്പിക്കുമെന്ന് തന്നെയാണ് മറുപടിയായി പറയാനുള്ളത് അപ്പോ ഈ വിഷയത്തിൽ ഉമ്മൻചാണ്ടിക്ക് എന്താണ് പിസി ജോർജിൽ കൊടുക്കാനുള്ള മറുപടി എന്നാണ് കേരള സമൂഹത്തിന് കേൾക്കാനുള്ളത് ഒരുപക്ഷേ ഉമ്മൻചാണ്ടിയുടെ സ്ഥിരം മറുപടി ഭാഷയിലാണെങ്കിൽ വളരെ ചിരിച്ചു കളയുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും ഈ വിഷയത്തിൽ അദ്ദേഹം നടത്താറുള്ളത് തനിക്കെതിരെ കെട്ടിച്ചമച്ച ആരോപണങ്ങൾ നാലര വർഷം ഭരിച്ചിട്ടും ഒരു സർക്കാരിനെ തെളിയിക്കാൻ കഴിഞ്ഞില്ല വീണ്ടും വീണ്ടും തന്നെ വേട്ടയാടാൻ വേണ്ടിയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നൊക്കെ ഉമ്മൻചാണ്ടിക്ക് പറയാൻ കഴിയുമെങ്കിലും തന്റെ ബലം കൈയായി നിന്നാൾ അല്ലെങ്കിൽ തനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിരുന്ന കോട്ടയം ജില്ലയിലെ തന്നെ മറ്റൊരു എംഎൽഎ തന്റെ സന്തത സഹചാരിയായിരുന്ന ഈ എംഎൽഎയുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പ്രതികരണം ഉണ്ടാകുമ്പോൾ അത് സാധാരണക്കാർക്കിടയിൽ വീണ്ടും സംശയത്തിന്റെ നിഴൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഉമ്മൻചാണ്ടി മനസ്സിലാക്കേണ്ടതുണ്ട് സരിത എന്നത് കേരള രാഷ്ട്രീയത്തിലെ വലിയ അപവാദ കഥകളുടെ ഒരു ചരിത്രമായി മാറുകയാണ് അതിൽ എന്തൊക്കെ പതിരുണ്ട് എന്തൊക്കെ യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്നു അത് സരിതയുടെ വാക്കുകളിലൂടെ തന്നെ പലപ്പോഴും ഈ കേരളം കേട്ട് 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 അതൊരു വിശ്വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി സരിത പറയുന്ന കാര്യങ്ങളെ പിന്നീട് പിന്നീട് കേരള സമൂഹം ഒന്നടങ്കം അവഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി പക്ഷേ മുന്നണിയിലൊപ്പം പ്രവർത്തിച്ച് മുന്നണിയിൽ സന്തത സഹചാരിയായിരുന്ന ഒരു വ്യക്തി പറയുകയാണ് അന്ന് ആ കുട്ടി പറഞ്ഞതിൽ അല്ലെങ്കിൽ ആ സ്ത്രീ പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട് അതിനെ പിന്താങ്ങാൻ ആരുമില്ലാത്തത് കാരണമാണ് ഉമ്മൻചാണ്ടി രക്ഷപ്പെട്ടു പോയത് ഉമ്മൻചാണ്ടിക്ക് ഇതിൽ ചില തെറ്റുകൾ സംഭവിച്ചു എന്ന് ഊന്നിപ്പറയുമ്പോൾ അത് വ്യക്തി എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ കോൺഗ്രസിനോ യു ഡി എഫിനോ ഒപ്പമോ നടന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അത് കോൺഗ്രസിനും യു ഡി എഫിനും ഒപ്പം നടന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അത് മുഖവിലേക്ക് എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ് എന്നുള്ളതാണ് ഉറപ്പിച്ചു പറയേണ്ട സാഹചര്യമായിരിക്കുന്നത് ഇത് ഉമ്മൻചാണ്ടിയിലൂടെ തന്നെ ഈ വിഷയത്തിൽ പ്രതികരണം കേട്ടതിന് ശേഷം അല്ലെങ്കിൽ കേരള സമൂഹത്തിനോട് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വീണ്ടും ഈ വിഷയം ഉയർത്തിവിടാൻ ഒരു എംഎൽഎ തയ്യാറായെങ്കിൽ അത് വ്യക്തിവിരോധം കൊണ്ടാണെന്ന് പറയാൻ കഴിയുമെങ്കിലും പക്ഷേ ആ പറഞ്ഞതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായി വെളിവാക്കാൻ ഉമ്മൻചാണ്ടിക്ക് ഉത്തരവാദിത്തമുണ്ട് അത് ഏത് തരത്തിലാണ് അദ്ദേഹം ആ വിഷയത്തിൽ പ്രതികരണം നടത്താൻ പോകുന്നു എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത് എന്തായാലും കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ പി സി ജോർജിന്റെ ഭാഗത്തു നിന്ന് വന്ന ഈ ആരോപണം ഒരു ക്യാമ്പിൽ വളരെ സന്തോഷം പകരുന്നുണ്ട് അത് ഐ ഗ്രൂപ്പിനുള്ളിലാണ് ഉമ്മൻചാണ്ടിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വീണ്ടും കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്ന സാഹചര്യത്തിലാണ് പി സി ജോർജിന്റെ ഈ വെളിപ്പെടുത്തൽ വരുന്നത് അത് അദ്ദേഹം ഒരു വാക്കുകൂടി ആ അഭിമുഖത്തിനിടയിൽ പറഞ്ഞു വെക്കുന്നുണ്ട് ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുമ്പോൾ രമേശ് ചെന്നിത്തല ഈ നാടിന്റെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല അതിന് ഉമ്മൻചാണ്ടി അനുവദിക്കത്തില്ല എന്നുള്ള കാര്യം അപ്പോ സ്വാഭാവികമായും കോൺഗ്രസിനുള്ളിലെ ഒരു പഠനപ്പിടക്കത്തിന്റെ കൂടി ഭാഗമായിട്ടാണോ ഇപ്പോൾ ഈ ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത് എന്ന് സംശയിക്കാനും സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ് പി സി ജോർജ് ആർക്കൊക്കെയോ വേണ്ടി വീണ്ടും ചാവേറായാണോ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നാണ് സംശയം ജനിപ്പിക്കേണ്ടത് അതിനുവേണ്ടി ഐ ഗ്രൂപ്പിന്റെ വക്കാലത്തെടുത്തു എന്നുള്ളത് സംശയിച്ചാലും ആരെയും കുറ്റം പറയാൻ കഴിയില്ല എന്തായാലും പി സി ജോർജ് നടത്തിയിരിക്കുന്ന ഒരു പുതിയ വെളിപ്പെടുത്തൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വീണ്ടും സോളാർ എന്നത് പൊടി തട്ടി പുറത്തെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ് അത് ഇക്കുറി വീണ്ടും ഉമ്മൻചാണ്ടി എന്ന വ്യക്തി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അവരോധിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് കരിനിഴൽ വീഴ്ത്താൻ പറ്റുന്ന ഒരു സാഹചര്യമായി സോളാർ ബോംബ് വീണ്ടും പി സി ജോർജ് പൊട്ടിച്ചത് കോൺഗ്രസ് ക്യാമ്പിനുള്ളിൽ ഒരു സൈഡിൽ ആഹ്ലാദവും മറു സൈഡിൽ ആശങ്കയും കൊണ്ടുവന്നു എന്നുള്ളത് ആർക്കും തിരസ്കരിക്കാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്